Hare Ram, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama. Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidantasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. नमो विष्णुपादाय कृष्णप्रेष्ठाय पूतले श्रीमदे भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കേൾക്കാത്തവർക്ക് യൂട്യൂബിന്റെ കണ്ടാൽ മതി, അഥവാ ക്ലാസ് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നെറ്റ് പ്രോബ്ലം വന്നിട്ട് ആരെ മെസ്സേജ് ഇട്ടാണ്ട് പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഹരേ കൃഷ്ണ പ്രണാമം. നാരദനും വ്യാസദേവനും തമ്മിലുള്ള മധ്യയുള്ള സംഭാഷണം, അതില് 32 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തു. ഇന്ന് 33ാമത്തെ ശ്ലോകം തുടങ്ങാം അല്ലെ? ഇന്നലെ നമ്മൾ എന്താ എടുത്തിട്ടുണ്ടായിരുന്നത്? ഇന്നലെ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഇന്നലെ കൽപ്പാന്ത്യത്തിൽ പരമപുരുഷനായ ഭഗവാൻ പ്രളയത്തിൽ ശയിക്കുമ്പോൾ ബ്രഹ്മാവ് സർവ സൃഷ്ടി ഘടകങ്ങളെയും കൊണ്ട് ഭഗവാനിൽ പ്രവേശിക്കാൻ ആരംഭിച്ചു. 29ാമത്തെ ശ്ലോകത്തില്. അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു. അങ്ങനെ 132 കോടി വർഷങ്ങൾക്ക് ശേഷം അല്ലെ, സൂര്യവർഷത്തിന് ശേഷം ഭഗവാന്റെ ഇച്ഛയില് വീണ്ടും ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോ പറഞ്ഞിട്ടില്ലേ, ഭഗവാനിൽ നിന്ന് അതീന്ദ്രിയമായ ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആരൊക്കെയാണ് പറഞ്ഞ അങ്കിരസ്, പിന്നെ അവരെ പോലെ തന്നെ ആരും വന്നു വന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? അങ്ങനെ നാരദ മഹർഷി വീണ്ടും അവതരിച്ചു. അതിനുശേഷം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്ത് സാധിച്ചു? തടസ്സങ്ങളില്ലാതെ എല്ലാ 3 വിഭാഗങ്ങളുള്ള എല്ലായിടത്തും വിഘ്നങ്ങളില്ലാതെ സഞ്ചരിക്കാൻ ഭഗവാന്റെ ഭക്തി കൊണ്ട് സാധിച്ചത്. അതീന്ദ്രിയ ലോകത്തിലും ഭൗതിക ലോകത്തിലും 2 ലോകത്തിലും ഒരേപോലെ സഞ്ചരിക്കാനായിട്ട് ബ്രഹ്മാവിന് പോലും എന്ത് സാധിക്കില്ല? അതീന്ദ്രിയ ലോകത്തിലേക്ക് പോകാൻ പറ്റില്ല അല്ലെ? പക്ഷെ നാരദ മഹർഷിക്ക് എന്താണ്? ഭൗതിക ലോകത്തിലും മാത്രല്ല അതീന്ദ്രിയ ലോകത്തിലും തടസ്സങ്ങളില്ലാതെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ചരിക്കാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ടാണെന്നും കൂടി പറയുന്നുണ്ട്. അങ്ങനെ അതിന് കാരണം ഭഗവത് ഭക്തിയിൽ പ്രാമാണികനാണ് നാരദ മഹർഷി. അതെന്തുകൊണ്ടാണ്? ഇടതുമുറിയാത്ത ഭൗതിക സേവനത്തിൽ ഉറച്ചിരിക്കിയാലാണ് ഇത് സാധ്യമായിട്ടുള്ളത് അല്ലെ? ഭഗവാന്റെ ഇടമുറിയാത്ത എന്ന് പറഞ്ഞല്ലേ, ഒരിക്കലും മുറിയാത്ത രീതിയിൽ, അതായത് വിഘ്നങ്ങളില്ലാത്ത രീതിയിൽ ഭക്തിയുടെ സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് അത് സാധിക്കുന്നതെന്നും കൂടിയിട്ട് 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇനി 32ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കൃഷ്ണ ഭഗവാന് നൽകിയ അതീന്ദ്രിയ ശബ്ദ പുരാതനമായ വീണ മീട്ടി ഭഗവത് മഹാത്മ്യങ്ങൾ നിരന്തരം ആലപിച്ചുകൊണ്ട് നാരദ മഹർഷി സഞ്ചരിക്കുന്നു. അതെ, ഭഗവാൻ സമ്മാനമായിട്ട് ഭഗവാൻ നൽകിയ വീണ അത് ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ മഹത്വങ്ങളെ തന്നെ നിരന്തരം പാടിക്കൊണ്ട് സഞ്ചരിച്ചു അല്ലെ? അങ്ങനെയാണ് 32ാമത്തെ ശ്ലോകം
32ാമത്തെ ശ്ലോകം വരെ നമ്മൾ എടുത്തത്. ഇനി 33ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. നാളെ മിക്കവാറും തീരും, ഇന്നും നാളെ തീർക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 33. ഹരേ കൃഷ്ണ. പ്രഗായത സ്വവീര്യാണി തീർത്ഥപാദ പ്രിയാശ്രവഃ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി. പ്രകായത സ്വവീര്യാണി തീർത്ഥപാദ പ്രിയാശ്രവഃ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി. ചൊല്ലാം. ഹരേ കൃഷ്ണ. പ്രഗായതഃ അപ്രകാരം ആലപിച്ചുകൊണ്ട് സ്വവീര്യാണി സ്വകർമ്മങ്ങൾ തീർത്ഥപാദ ആരുടെ പാദാംബുജങ്ങളെയാണോ സർവ നന്മകളുടെയും അഥവാ പുണ്യത്തിന്റെയും ഉത്ഭവസ്ഥാനമാക്കിയിരിക്കുന്നത് ആ ഭഗവാൻ പ്രിയശ്രവ ശ്രവണ മധുരമായ ആഹൂത ആഹ്വാനം ചെയ്യപ്പെട്ട ഇവ അതുപോലെ മേ എന്നോട് ശീഘ്രമായി ദർശനം ദൃഷ്ടിപഥം യാതി പ്രത്യക്ഷനാകുന്നു ചേതസി ഹൃദയ സിംഹാസനത്തിൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം ആരുടെ മഹാത്മ്യങ്ങളും ലീലകളുമാണോ കർണാമൃതമായിട്ടുള്ളത് ആ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ ദിവ്യലീലകളെ ഞാൻ കീർത്തിക്കുവാൻ ആരംഭിക്കുമ്പോൾ തന്നെ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ തൽക്ഷണം എന്റെ ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷനാകുന്നു. അപ്പൊ ആരുടെ മഹാത്മ്യങ്ങളും ലീലകളുമാണോ കർണാമൃതമായിട്ടുള്ളത് ആ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആ ഭഗവാൻ അവിടുത്തെ ലീലകളെ ഞാൻ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ എന്ത് ചെയ്യാണ് എന്റെ ഹൃദയത്തിൽ ആസനസ്ഥനാകുന്നു അല്ലെ. ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷനാകുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകള് ഭഗവാന്റെ മഹാത്മ്യങ്ങളും ലീലകളും ഒക്കെ കീർത്തിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോ തന്നെ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ ഭഗവാന്റെ ലീലകളും മഹത്വങ്ങളും കേൾക്കാൻ കർണാമൃതമായിട്ടുള്ളത് അല്ലെ. ആരുടെ മഹാത്മ്യങ്ങളും ലീലകളുമാണോ കർണാമൃതമായിട്ടുള്ളത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ ലീലകള് നമ്മൾ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പറഞ്ഞു വെച്ച പോലെ ഭഗവാൻ എന്ത് ചെയ്യും? തൽക്ഷണം നമ്മുടെ ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷനാകുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വങ്ങളും ലീലകളെ കുറിച്ചുമൊക്കെ കേൾക്കാനായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ നമ്മളത് കീർത്തിക്കുമ്പോ നമ്മൾ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോ നമ്മൾ പറഞ്ഞു വെച്ച പോലെ അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ തൽക്ഷണം തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷനാകുന്നു എന്ന് പറയുന്നത്. ഭാവാർത്ഥം നിരപേക്ഷനായ പരമപുരുഷൻ അവിടത്തെ അതീന്ദ്രിയ നാമരൂപ ലീലകളിൽ നിന്നും അതു സംബന്ധിച്ച ശബ്ദസ്പന്ദനങ്ങളിൽ നിന്നും ഭിന്നനല്ല. ഭഗവാന്റെ നാമ യശോ ലീലകളുടെ ശ്രവണം കീർത്തന സ്മരണം എന്നീ ശുദ്ധ ഭക്തിയുടെ സേവനങ്ങളിൽ ഒരു ശുദ്ധ ഭക്തൻ സ്വയം നിരതനാകുന്നയുടൻ ആത്മീയ ദൂരദർശിനി മുഖേന ഹൃദയ ദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധഭക്തന്റെ അതീന്ദ്രിയ നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനാകുന്നു. ആകയാൽ അതീന്ദ്രിയ പ്രേമയുധ സേവനത്താൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ശുദ്ധഭക്തന് ഭഗവത് സാമീപ്യം അനുനിമിഷം അനുഭവമേദ്യമാകാൻ കഴിയുന്നു. മറ്റുള്ളവരാൽ വിശദീകരിക്കപ്പെടുന്ന സ്വന്തം പ്രതാപങ്ങൾ ശ്രവിക്കുവാനും അപ്രകാരം ആനന്ദിക്കാനും ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നു എന്നത് ഓരോ വ്യക്തിയുടെയും കാര്യത്തിൽ സ്വാഭാവികമായ മനഃശാസ്ത്രമാകുന്നു. അപ്പൊ നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ നമ്മൾ ഇവിടെ വിവർത്തനത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ എന്ത് ഇഷ്ടമാണ്? ഭഗവാന്റെ മഹത്വങ്ങളും ലീലകളും കേൾക്കാനായിട്ട് ഭഗവാനും ഇഷ്ടമാണ്. അപ്പോ ആ ലീലകളും മഹത്വങ്ങളൊക്കെ നമ്മൾ കീർത്തിക്കുവാൻ ആരംഭിക്കുമ്പോ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ ഭഗവാൻ എന്ത് ചെയ്യാണ്? നമ്മുടെ ഇരിപ്പിടത്തില് പ്രത്യക്ഷനാകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറയുന്നത്? ഭാവാർത്ഥത്തിൽ പറയുന്നത് നിരപേക്ഷനായ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ
പുരുഷൻ അവിടുത്തെ അതീന്ദ്രിയ നാമരൂപ ലീലകളിൽ നിന്നും അത് സംബന്ധിച്ച ശബ്ദസ്പന്ദനങ്ങളിൽ നിന്നും ഭിന്നനല്ല. ഭഗവാന്റെ നാമവും രൂപവും ഗുണം ലീലകളും ഇതിൽ നിന്നും ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, ഭിന്നനല്ല. ഭഗവാനും ഭഗവാന്റെ നാമവും രൂപവും ഗുണം ലീലകളൊന്നും വ്യത്യസ്തമല്ല. ഭഗവാന്റെ നാമ യശോ ലീലകളുടെ ശ്രവണം, കീർത്തനം, സ്മരണം എന്നീ ശുദ്ധ ഭക്തിരസേവനങ്ങളിൽ ഒരു ശുദ്ധ ഭക്തൻ സ്വയം നിരതനാകുന്നയുടെ ആത്മീയ ദൂരദർശിനി മുഖേന ദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധ ഭക്തന്റെ അതീന്ദ്രിയ നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനായി തീരുന്നു. അപ്പൊ എപ്പോഴാണോ എന്താ പറയണത്, ഭഗവാന്റെ നാമയശോ ലീലകളുടെ നാമം, പിന്നെന്താണ് ലീലകൾ, ഇതൊക്കെ ഇതിന്റെ ശ്രവണം, കീർത്തനം, സ്മരണം, ഇത് മൂന്നും നമുക്ക് എന്തിലൂടെ സാധ്യമാക്കുന്നത്? നമ്മൾ എന്നും ചെയ്യുന്നതാണ് ഇപ്പൊ അല്ലെ. എന്താണത്? ശ്രവണം, കീർത്തനം, സ്മരണം വരുന്നത് നാമജപത്തിൽ കൂടെ അല്ലെ. ഭഗവാന്റെ ലീലകളുടെ അല്ലെങ്കിൽ ശ്രവണം, കീർത്തന, സ്മരണം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ നാമജപം. നാമജപത്തിലൂടെ ഭഗവാന്റെ നാമങ്ങളും പിന്നെ അതുപോലെ യശസ്സും ലീലകളും ഇതൊക്കെ ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക എന്നീ ശുദ്ധ ഭക്തിയുടെ സേവനങ്ങളിൽ ഒരു ശുദ്ധ ഭക്തൻ സ്വയം നിരതനാകുന്ന ഉടൻ ആ ശുദ്ധ ഭക്തൻ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ അത് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക അതില് നിരതനാകുന്ന ഉടൻ ആത്മീയ ദൂരദർശിനി മുഖേന ഹൃദയ ദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധഭക്തന്റെ അതീന്ദ്രിയ നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനായി തീരുന്നു. അപ്പൊ ഭഗവാൻ ഇത് ചെയ്യുന്ന ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളുടെ ശ്രവണം, കീർത്തനം, സ്മരണം ചെയ്യുന്ന ഒരു ശുദ്ധഭക്തൻ സ്വയം അത് ചെയ്യാനായിട്ട് സ്വയം ഒരു ശുദ്ധഭക്തൻ നിരതനാകുന്ന ഉടനെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ഹൃദയ ദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധഭക്തന്റെ അതീന്ദ്രിയ നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനാകുന്നു. ആകയാൽ അതീന്ദ്രിയ പ്രേമയുധ സേവനത്താൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ശുദ്ധഭക്തന് ഭഗവത് സാമീപ്യം അനുനിമിഷം അനുഭവമേദ്യമാകാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ അതീന്ദ്രിയമായ പ്രേമ ഭക്തിയുധ സേവനത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തന് എന്തറിയാൻ സാധിക്കും? അനുഭവിച്ചറിയാനായിട്ട് ഭഗവാന്റെ സാമീപ്യം അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പൊ നിരന്തരം ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇത് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തന്റെ ഹൃദയത്തില് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാനെ അതീന്ദ്രിയ നേത്രങ്ങൾ കൊണ്ട് ആ ഭഗവാനെ ദർശിക്കാൻ ആ ഭക്തന് സാധിക്കും. മാത്രമല്ല അതീന്ദ്രിയമായ പ്രേമം യുദ്ധ സേവനത്തില് ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ ശുദ്ധ ഭക്തന് അനുഭവിച്ചറിയാനും സാധിക്കും? ഭഗവാന്റെ സാമീപ്യം അനുഭവിച്ചറിയാനായിട്ടും സാധിക്കും. അതിനെന്താ ചെയ്യേണ്ടത്? നിരന്തരം ഭഗവാന്റെ നാമം, രൂപം, അത് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഇത് നമുക്ക് എന്തിലൂടെ സാധിക്കുന്നുണ്ട്? നാമജപത്തിലൂടെ. അപ്പൊ നാമജപത്തിലൂടെ നമ്മൾ എന്താ പറയണത്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ ദൃശ്യനാകുന്നു എന്ന് മാത്രമല്ല, അതീന്ദ്രിയമായ നേത്രങ്ങൾക്ക് ദൃശ്യനാകുന്നു എന്ന് മാത്രമല്ല, ഭഗവാനുമായിട്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കാനും ആ ഭഗവാന്റെ സാമീപ്യം നമുക്ക് അനുഭവിച്ചറിയാനും നമുക്ക് സാധിക്കും. മറ്റുള്ളവരാൽ വിശദീകരിക്കപ്പെടുന്ന സ്വന്തം പ്രതാപങ്ങൾ ശ്രമിക്കുവാനും അപ്രകാരം ആനന്ദിക്കാനും ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നു എന്നത് ഓരോ വ്യക്തിയുടെയും കാര്യത്തിൽ സ്വാഭാവികമായ മനഃശാസ്ത്രമാണ്. അപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ. നമ്മൾ ആരെങ്കിലും പുകഴ്ത്തി പറയാ, നമ്മൾ ആരെങ്കിലും മഹത്വപ്പെടുത്തി പറയാ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? നമുക്കത് കേൾക്കുമ്പോ നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ മറ്റുള്ളവരെ അത്തരത്തിലുള്ള നമ്മളെ കൂടുതൽ എന്താ പറയാ, പുകഴ്ത്തി പറയാ, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള നമുക്ക് സന്തോഷം ഉണ്ടാക്കാവുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളെ കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോൾ അത് കേൾക്കാനും ആനന്ദിക്കാനും നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണ്. സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. സ്വന്തം പ്രതാപങ്ങൾ അല്ലെങ്കിൽ സ്വന്തം മഹത്വങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും അങ്ങനത്തെ പ്രത്യേകതകൾക്ക് മറ്റുള്ളവർ പറയുമ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാവരിലും ഉള്ളൊരു വാസനയാണ്. മറ്റുള്ളവരെ പോലെ തന്നെ ഭഗവാനും ഒരു തനതായ വ്യക്തിത്വമായതിനാൽ ഈ മനഃശാസ്ത്രത്തിന് അവിടെ നിന്നും ഒരു അപവാദമല്ല. അപ്പൊ ഭഗവാനും എങ്ങനെ തന്നെയാണ്? ഭഗവാനും ഇഷ്ടമാണ് ഭഗവാൻ എങ്ങനെ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ഒരാള് കീർത്തിച്ച് പറയാ, നമ്മളെ ഒരാള് മഹത്വപ്പെടുത്തി പറയാ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രത്തോളം നമ്മളത് ആസ്വദിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടോ, സ്വാഭാവികമായിട്ടുള്ള ഒരു വാസനയാണ് പറഞ്ഞു നമ്മളില്. അത് ആർക്കും ബാധകമാണ്, ഭഗവാനും ബാധകമാണ്. ഭഗവാനും തനതായ ഒരു വ്യക്തിത്വം ആയതുകൊണ്ട് തന്നെ ഈ മനഃശാസ്ത്രത്തിന് ഭഗവാനും ഒരു അപവാദമല്ല, അത് ഭഗവാനും ഇത് ബാധകമാണ്. അപ്പൊ ഭഗവാന്
കീർത്തിച്ച് പറയുമ്പോ, മഹത്വപ്പെടുത്തി പറയുമ്പോ ഭഗവാനും എന്താണ്, ഭഗവാൻ അത് ആഗ്രഹിക്കുകയാണ്, ഭഗവാനും അത് ഇഷ്ടമാണ്. എന്തെന്നാൽ വ്യക്തിഗത ജീവാത്മാക്കളിൽ ദൃശ്യമാകുന്ന മനഃശാസ്ത്രപരമായ സവിശേഷതകൾ പരമസത്യമായ ഭഗവാനിലുള്ള അതേ മനഃശാസ്ത്രത്തിന്റെ പ്രതിഫലനമാണ്. ഇപ്പൊ നമ്മളിൽ കാണുന്ന ഓരോ സവിശേഷതകളും ആരിൽ നിന്നാണ് വന്നതാണ്? ഭഗവാനിൽ തന്നെയാണ്. കാരണം ഭഗവാനിൽ ഉള്ള അതേ മനഃശാസ്ത്രത്തിന്റെ പ്രതിഫലനങ്ങളാണ് ആരിൽ കാണുന്നത്? നമ്മൾ ഓരോ ജീവാത്മാക്കളിലും കാണുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഗുണത്തിൽ ഭഗവാന് തുല്യരാണ്. ഭഗവാനിൽ കാണുന്ന ആ മനഃശാസ്ത്ര പ്രതിഫലനങ്ങളാണ് നമ്മളിൽ കാണുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് ഇഷ്ടമാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളെ മറ്റുള്ളവര് മഹത്വപ്പെടുത്തി സംസാരിക്കുന്നത്, പ്രശംസിക്കുന്നത് നമുക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഭഗവാനും അത് ഇഷ്ടമാണ്. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് എന്തുകൊണ്ടാണ് അത് ഇഷ്ടാകുന്നത്? കാരണം ഭഗവാന്റെ അതേ പ്രതിഫലനാണ് നമ്മളിൽ പ്രകടമാകുന്നത്. ഭഗവാൻ അത് ഇഷ്ടമാണ്. ഭഗവാനെ മഹത്വപ്പെടുത്തുന്നത്, ഭഗവാനെ കീർത്തിക്കുന്നത് സ്വാഭാവികമായിട്ടും ആർക്കും ഇഷ്ടമാണ്, നമുക്കും ഇഷ്ടമാണ്. നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് 66ാമത്തെ ശ്ലോകത്തിൽ അല്ലെ, 18ാം അധ്യായത്തില്, മാമേകം ശരണം, എന്നെ മാത്രം ശരണം പ്രാപിക്കാനായിട്ട്. നമുക്കും എന്താ ഇഷ്ടം? എല്ലാവരും നമ്മളെ മാത്രം ശ്രദ്ധിക്കണം, എല്ലാവരും നമ്മളെ മാത്രം നോക്കണം. നമുക്ക് അതാണ് ഇഷ്ടമല്ല, എല്ലാവരും നമ്മളെ മാത്രം പുകഴ്ത്തണം. കാരണം ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണത്? ഭഗവാന്റെ മനഃശാസ്ത്രത്തിന്റെ പ്രതിഫലനമാണ് ആരിൽ കാണുന്നത്? നമ്മളിൽ കാണുന്നത്. ഏക വ്യത്യാസം എന്താണുള്ളത്? ഭഗവാൻ എല്ലാവരിലും വെച്ച് ഏറ്റവും സർവശ്രേഷ്ഠനായ വ്യക്തിത്വവും തന്റെ വ്യവഹാരങ്ങളിലെല്ലാം പരിപൂർണ നിരപേക്ഷണമാകുന്ന എന്താണ് വ്യത്യാസമുള്ളത്? ഭഗവാൻ എല്ലാവരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിത്വമാണ് ഭഗവാൻ. കാരണം ഭഗവാൻ നമ്മൾ ജീവാത്മാക്കളെ പോലെയല്ല, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഭഗവാന്റെ വ്യവഹാരങ്ങളിൽ, തന്റെ വ്യവഹാരങ്ങളിലെല്ലാം പരിപൂർണ നിരപേക്ഷനാകുന്ന ആര്? ഭഗവാൻ എന്നതാണ് ഒരു വ്യത്യാസം പറയുന്നത്. ആകയാൽ ഒരു പരിശുദ്ധ ഭക്തൻ അവിടുത്തെ മഹാത്മ്യങ്ങൾ കീർത്തിക്കുന്നതിൽ ഭഗവാൻ ആകർഷിതനായെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ ഭഗവാനെ കീർത്തിക്കുന്നതിൽ ഭഗവാൻ ആകർഷിതനായെങ്കിൽ അതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി ഇതിൽ നിന്ന്? നമ്മൾ ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കണം. ഭഗവാന്റെ മഹത്വങ്ങള്, ഭഗവാന്റെ യശസ് നമ്മൾ കീർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഭഗവാൻ നിരപേക്ഷനാകിയാൽ ഭഗവാനും അവിടുത്തെ മഹാത്മ്യ വർണ്ണനകളും അഭിന്നമാണ്. ആകയാൽ ഭഗവത് മഹിമകളുടെ വർണ്ണനയിൽ അവിടുന്ന് സ്വയം ആവിർഭവിക്കാൻ സാധ്യമാകുന്നു. അത് ഭഗവാൻ നിരപേക്ഷനായത് കൊണ്ട് തന്നെ ഭഗവാനും ഭഗവാന്റെ മഹാത്മ്യ വർണ്ണനകളും തമ്മിൽ എന്നുള്ള വ്യത്യാസമില്ല. ഭഗവാന്റെ മഹിമകളുടെ വർണ്ണനയിൽ അവിടുന്ന് സ്വയം ആവിർഭവിക്കാൻ സാധ്യമാകുന്നു. ഭഗവാനിൽ നിന്നും ഭിന്നമല്ലാത്തത് കൊണ്ടാണ് ശ്രീ നാരദ മുനി ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നും വ്യത്യസ്തനല്ല ആരും? നാരദ മുനിയും. അതുകൊണ്ടാണ് നാരദമുനി എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുന്നത്, അല്ലാതെ സ്വന്തം നേട്ടത്തിനായിട്ടല്ല. ശ്രീ നാരദമുനി അതീന്ദ്രിയ കീർത്തനത്താൽ ഭഗവത് സാന്നിധ്യത്തിലേക്ക് ഉൾപ്പോകുന്നു. അപ്പൊ നാരദമുനിയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുന്നത്, സ്വന്തം നേട്ടത്തിനായിട്ടല്ല ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുന്നത്. നാരദമുനിയും ആ അതീന്ദ്രിയമായ കീർത്തനങ്ങൾ കൊണ്ട് ഭഗവാന്റെ സാന്നിധ്യത്തിലേക്ക് ഉൾപ്പോവുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഏതത്യാതുരച്ചിത്താനാം മാത്രാ സ്പർശേച്ഛയാമുഹുഃ ഭവാസിത്തു പ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. ഏതത്യാദൂരചിത്താനാം മാത്ര സ്പർശേച്ഛയാമുഹുഃ ഭവാസിത്തു പ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതത് ഇത്, ഹി നിശ്ചയമായും, ആതുര ചിത്താനാം സദാ ആകുലതകളാലും ഉത്കണ്ഠകളാലും സാന്ദ്രമായ മനസ്സുള്ളവരുടെ, മാത്ര ഇന്ദ്രിയാസ്വാദന വിഷയങ്ങൾ, സ്പർശ ഇന്ദ്രിയങ്ങൾ, ഇച്ഛയ ആഗ്രഹങ്ങളാൽ, മുഹു സദാ, ഭവസിന്ധു അവിദ്യാസാഗരത്തിൽ, പ്ലവ വഞ്ചി, ദൃഷ്ട അനുഭവിച്ചറിഞ്ഞു, ഹരിചര്യ പരമപുരുഷനായ ഹരിയുടെ കർമ്മങ്ങൾ, അനുവർണ്ണനം നിരന്തര പാരായണം. ഇവിടെ എന്ന് പറഞ്ഞ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്.
ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങളുമായി സമ്പർക്കത്തിലാകണമെന്ന ആഗ്രഹം കാരണം സദാ മനോവ്യാകുലതകളാലും ഉത്കണ്ഠകളാലും സാന്ദ്രമായവർക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ അവിദ്യാസാഗരത്തെ തരണം ചെയ്യാൻ സാധ്യമാക്കുന്നു. ഇത് ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞതാകുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങളുമായിട്ട് സമ്പർക്കത്തിലാകണമെന്ന ആഗ്രഹം കാരണം എന്താണ് ആഗ്രഹിക്കുന്നത്? ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയ വിഷയങ്ങള് ഇന്ദ്രിയാസ്വാദനമായ കാരണം എന്താ സംഭവിക്കുന്നത്? സദാ മനോവ്യാകുലതകളാലും ഉത്കണ്ഠകളാലും സാന്ദ്രമായവർക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ അവിദ്യാസാഗരത്തെ തരണം ചെയ്യാൻ സാധിക്കുന്നു. അതായത് നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ അങ്ങനെ ചെയ്യുകയാണെന്നൊക്കെ ഇന്ദ്രിയാസ്വാദനത്തിന് ആയിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? അതിൽ നിന്ന് നമുക്ക് മോചനം എങ്ങനെ സാധിക്കും? പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ. അപ്പൊ നമ്മള് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ സമ്പർക്കം പുലർത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ എപ്പോഴും നമുക്ക് അതിൽ ഉത്കണ്ഠയായിരിക്കും. നമ്മളെ ഇന്ദ്രിയ വിഷയമാകുമ്പോൾ അതിന് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നോ ഇല്ലേ എന്നുള്ളൊരു എന്തുണ്ടാവും? നമുക്ക് ഉത്കണ്ഠ ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കും? ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ നമുക്ക് ആ അവിദ്യാസാഗരത്തെ തരണം ചെയ്യാൻ സാധ്യമാകും. അവിദ്യാസാഗരമാണത് അല്ലെ. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ അല്ലെങ്കിൽ അതിന് ആഗ്രഹം പുലർത്തിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ആ ഉത്കണ്ഠകൾ നിറഞ്ഞിരിക്കും നമുക്ക് സ്വാഭാവികമായിട്ടും. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നോ ഇല്ലേ എന്നുള്ളത്. അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മാറാൻ സാധിക്കും? നമുക്ക് അതിൽ നിന്ന് തരണം ചെയ്യാൻ സാധിക്കും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന തോണിയിൽ. അതായത് ഭഗവാന്റെ അതീന്ദ്രിയമായ ഗുണങ്ങള് അല്ലെങ്കിൽ ലീലകള് അത് നമ്മൾ നിരന്തരം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ആരനുഭവിച്ചറിഞ്ഞതാണ്? നാരദ മഹർഷി സ്വയം അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് ഇപ്പൊ നമുക്കിവിടെ പറഞ്ഞത്. അനുഭവത്തിലൂടെയുള്ള കാര്യമാണ് നാരദ മഹർഷിയുടെ പറഞ്ഞു തരുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജീവാത്മാവിന്റെ അടയാളം എന്തെന്നാൽ അവന് അല്പനേരത്തേക്ക് പോലും വെറുതെ ഇരിക്കാൻ കഴിയില്ല. അവൻ സദാ എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്തിനെയെങ്കിലും കുറിച്ച് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. സാധാരണയായി ഭൗതികവാദികൾ അവരുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നു. പക്ഷെ ഇക്കാര്യങ്ങളൊക്കെ ബഹിരംഗ ശക്തിയായ മായാശക്തിയുടെ സ്വാധീനത്തിന് വിധേയമായി നിർവഹിക്കപ്പെടുന്നതാകയാൽ അത്തരം ഇന്ദ്രിയപരമായ കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് യാതൊരു സംതൃപ്തിയും നൽകുന്നില്ല. ഘടകവിരുദ്ധമായി അവർ മനോവ്യാകുലതകളാലും ഉത്കണ്ഠകളാലും പൂരിതരായി തീരുന്നു. ഇതിനെ മായ അല്ലെങ്കിൽ ഇല്ലാത്ത ഒന്ന് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ നോക്കാം നമുക്ക്. ജീവാത്മാവിന്റെ അടയാളം എന്തെന്നാൽ എന്താണ് ജീവാത്മാവിന്റെ പ്രത്യേകത? അല്പ സമയത്തേക്ക് പോലും വെറുതെ ഇരിക്കാൻ ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് സാധിക്കില്ല. സദാ എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക ചെയ്യുക എന്നുള്ളത് ആരുടെ പ്രത്യേകതയാണ്? ജീവാത്മാവിന്റെ പ്രത്യേകതയാണ്. അപ്പൊ സാധാരണയായിട്ട് ഭൗതികവാദികൾ എന്താ ചെയ്യുന്നത്? അവരുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളെ കുറിച്ച്, ഭൗതികമായ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും, ചിന്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ ബഹിരംഗ ശക്തിയായ മായാശക്തിയുടെ സ്വാധീനത്തിന് വിധേയമായി നിർവഹിക്കപ്പെടുന്നതാകയാൽ ഇത്തരം ഇന്ദ്രിയപരമായ കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് യാതൊരു സംതൃപ്തിയും നൽകുന്നില്ല. പക്ഷെ ഈ ഭൗതികമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആരുടെ നിയന്ത്രണത്തിലാണ്? ബഹിരംഗ ശക്തിയായ മായാശക്തിയുടെ സ്വാധീനത്തിൽ വിധേയപ്പെട്ടതായതുകൊണ്ട് തന്നെ അതിൽ നിർവഹിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഇത്തരത്തിലുള്ള ചർച്ചകളോ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള സംതൃപ്തിയോ സന്തോഷമോ നമുക്ക് കിട്ടുന്നില്ല. ഘടകവിരുദ്ധമായി അവർ മനോവ്യാകുലതകളാലും ഉത്കണ്ഠകളാലും പൂരിതരാകുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമുക്ക് നേരെ മറിച്ച് നമുക്ക് ഉത്കണ്ഠകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വ്യാകുലതകളാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതിനെയാണ് മായ
അല്ലെങ്കിൽ ഇല്ലാത്ത ഒന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇല്ലാത്ത ഒന്ന് അല്ലെങ്കിൽ മായ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഭൗതികമായ വിഷയങ്ങളാണെങ്കിൽ അത് ആരുടെ നിയന്ത്രണത്തിലാണ്? മായാശക്തിയുടെ നിയന്ത്രണത്തിലാണുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് മാത്രമേ കിട്ടുന്നുള്ളൂ? നമുക്ക് ഒരിക്കലും യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നമുക്കൊരു സംതൃപ്തി, യഥാർത്ഥത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു സംതൃപ്തി അല്ല നമുക്ക് അവിടെ കിട്ടുന്നത്. നേരെ മറിച്ച് നമുക്ക് അവിടെ എന്താ വരുന്നത്? വ്യാകുലതകളും ഉത്കണ്ഠകളാണ് വരുന്നത്. ഇതിനെയാണ് നമ്മൾ മായ അല്ലെങ്കിൽ ഇല്ലാത്ത ഒന്ന് എന്ന് വിശേഷിപ്പിക്കുന്നത്. യാതൊന്നാണോ അവർക്ക് സംതൃപ്തി പ്രദാനം ചെയ്യാത്തത് അതിനെ സംതൃപ്തിക്കുള്ള വിഷയമായി അവർ അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ അവര് ഭൗതികവാദികൾ അല്ലെങ്കിൽ ഭൗതിക എന്താ ചിന്തിക്കുന്നത്? നമുക്ക് സംതൃപ്തി പ്രദാനം ചെയ്യാത്ത അതിനെ സംതൃപ്തിക്കുള്ള വിഷയമായിട്ട് അവർ അംഗീകരിച്ചിരിക്കുന്നു. ആകയാൽ ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതരായ അത്തരം ഹതാശരായ ജീവാത്മാക്കൾക്ക് ഭഗവത് ചരിത്രങ്ങളെ കുറിച്ച് സദാ ലഭിക്കുന്നത് സംതൃപ്തിയേകുമെന്ന് ശ്രീ നാരദ മുനി സ്വന്തം അനുഭവത്തിൽ നിന്നും ഉദ്ബോധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക്, കാരണം ഇവർക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല? ഇവരെപ്പോഴും വ്യാകുലതകളും ഉത്കണ്ഠകളും നിറഞ്ഞവരാണ്. അവർക്ക് ഒരിക്കലും കിട്ടേണ്ടതായിട്ടുള്ള ഒരു സംതൃപ്തി അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ചരിത്രങ്ങളെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇവയെ കുറിച്ച് സദാ ആലപിക്കുന്നത് അവർക്ക് എന്തായിരിക്കും? സംതൃപ്തിയേകുമെന്ന് നാരദ മുനി സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായ അത്തരം ഹതാശരായ ജീവാത്മാക്കൾക്ക്, ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എന്നിവയെ കുറിച്ച് സദാ ആലപിക്കുന്നത് ഇവർക്ക് സംതൃപ്തിയേകുമെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് ആര് പറയാണ്? ഇവിടെ നാരദ മഹർഷി പറയാണ്. ശ്രദ്ധാ വിഷയത്തെ മാത്രം മാറ്റിയാൽ മതി എന്നതാണ് സാരാംശം. അപ്പൊ നമുക്ക് എന്ത് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ? ആ ശ്രദ്ധാ വിഷയം മാത്രം മാറ്റുക. നമ്മൾ അതിന്റെ ഒരു രീതി ഒന്ന് മാറ്റിയാൽ മാത്രം മതി എന്നാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാക്കൾ ചിന്തിക്കുന്നതോ വികാരം കൊള്ളുന്നതോ ആഗ്രഹിക്കുന്നതോ പ്രവർത്തിക്കുന്ന പ്രക്രിയയോ തടയാൻ ആർക്കും സാധ്യമല്ല. നമുക്കൊരിക്കലും നമ്മുടെ ചിന്തകളെയോ വികാരങ്ങളെയോ ആഗ്രഹങ്ങളെയോ പ്രവൃത്തിയോ നമുക്ക് തടയാനായിട്ട് സാധിക്കില്ല. ആ പ്രക്രിയകള് നമുക്ക് ആർക്കും തടയാൻ സാധിക്കില്ല. നമ്മളിപ്പോ ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാതിരിക്കുന്നില്ല, നമുക്കൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കുന്നില്ല, അല്ലെ? നമ്മളെല്ലാം നമ്മൾ ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആ ചെയ്യുന്നതിന്റെ രീതി മാറ്റുക, അല്ലെങ്കിൽ ചിന്തയുടെ രീതി മാറ്റുക. അതാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോഴും പറയുന്നത്, അല്ലെ? നമ്മൾ ആദ്യമായിട്ട് വരുമ്പോ നമ്മളിപ്പോ ഒരു ദേവി ആരാധകരായിരുന്നു. പക്ഷെ നമുക്ക് ഇതിൽ വന്ന് മനസ്സിലായി, നമുക്ക് കുറെ എത്തിയപ്പോ നമുക്ക് മനസ്സിലായി ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്, ഭഗവാനാണ് എല്ലാവരുടെ നിയന്താവ്, എല്ലാതും ഭഗവാനോടാണ് നമ്മൾ പറയേണ്ടത് മനസ്സിലായപ്പോ നമ്മൾ എന്ത് ചെയ്യും? ദേവീക്ഷേത്രത്തിൽ നമ്മൾ പോകാതിരിക്കുന്നില്ല. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ദേവീക്ഷേത്രത്തിൽ പോകും. അതുവരെ നമ്മൾ എന്താ പറഞ്ഞിരുന്നത്? നമ്മുടെ പ്രയാസങ്ങളും നമ്മളുടെ വിഷമങ്ങളും നമ്മളൊരു ലിസ്റ്റും കൊണ്ടാ പോയിരുന്നത് ദേവിയുടെ അടുത്തേക്ക്. പക്ഷെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ആ പ്രാർത്ഥനയുടെ രീതി മാറ്റി. നമ്മൾ എന്താക്കി? നമ്മുടെ പ്രാർത്ഥന എന്താക്കും? നമ്മൾ പ്രാർത്ഥന നമ്മളപ്പോ ദേവി എങ്ങനെയാണോ കൃഷ്ണനെ പ്രാപിക്കാനുള്ള ഭക്തി തരണമെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. അതായത് ഭക്തി തരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതായത് നമ്മൾ ഇന്നലെയും പോയിരുന്നു ദേവിയുടെ അടുത്ത്, ഇന്നും പോകുന്നുണ്ട്. ഇന്നലെ വരെ നമുക്ക് അറിയില്ലായിരുന്നു ഭഗവാനാണ് നിയന്താവ്, ഭഗവാനാണ് പരമഭോക്താവ് എന്ന് ഭഗവാൻ നമുക്ക് അറിയില്ലായിരുന്നു. അതുവരെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മൾ ആഗ്രഹങ്ങളും ദേവിയോട് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് എന്ന് മനസ്സിലായി ദേവിയല്ല ഭഗവാനോടാണ് പറയേണ്ടതെന്ന് മനസ്സിലായപ്പോ ദേവിയുടെ അടുത്ത് പോകും. പക്ഷെ നമ്മൾ ആ പ്രാർത്ഥനയുടെ രീതി മാറ്റി. നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ എന്ത് ചെയ്തു? അതിന്റെ രീതി മാറ്റി നമ്മൾ എന്ത് പറയാൻ തുടങ്ങി? ഭക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദേവിയോട് ദേവിയെ പോലെ ഒരു ഭക്തയാക്കി മാറ്റണം നമ്മൾ പറയാൻ തുടങ്ങി. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മൾ ചെയ്തു, പക്ഷെ നമ്മൾ എന്താക്കി മാറ്റി? അതിന്റെ രീതി അങ്ങോട്ട് മാറ്റി. ഇവിടെയും അത് തന്നെ പറഞ്ഞ ശ്രദ്ധാ വിഷയത്തെ മാത്രമാണ് നമ്മൾ മാറ്റേണ്ടത്. യഥാർത്ഥ ആനന്ദം ആഗ്രഹിക്കുന്ന പക്ഷം ഒരാൾ ആ ശ്രദ്ധാ വിഷയത്തെ മാത്രം മാറ്റിയേ മതി എന്ന് പറയണം. അപ്പോൾ കാരണം നമുക്ക് പ്രവർത്തിക്കാതിരിക്കാനോ ചിന്തിക്കാതിരിക്കാനോ ഒന്നും നമുക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ സാധിക്കുന്നില്ല. മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ രാഷ്ട്രീയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം സാക്ഷാൽ ഭഗവാൻ നടപ്പിലാക്കിയ രാജ്യതന്ത്രത്തെ കുറിച്ചാകാം ചർച്ച. ഇവിടെ അപ്പൊ ചർച്ചയുടെ വിഷയം മാറ്റാണ്, അല്ലെ? രാഷ്ട്രീയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം എന്താക്കാം? ഭഗവാൻ നടപ്പിലാക്കിയ രാജ്യതന്ത്രത്തെ കുറിച്ച് സംസാരിക്കാം. സിനിമാ നടന്മാരുടെ ചേഷ്ടകളെ ആസ്വദിക്കുന്നതിന് പകരം ഗോപികമാരെയും ലക്ഷ്മികളെയും പോലുള്ള ഭഗവാന്റെ ശാശ്വത പങ്കാളികളുമായി ഭഗവാൻ നടത്തുന്ന ലീലകളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാം. അപ്പൊ നമുക്ക് സിനിമാ നടന്മാരുടെ ചേഷ്ടകളെ കുറിച്ച്
അതിനെ ആസ്വദിക്കുന്നതിന് പകരം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യാം? ഭഗവാന്റെയും ഗോപികമാരുടെയും ലക്ഷ്മിമാരുടെയൊക്കെ പോലുള്ള ഭഗവാന്റെ പങ്കാളികളുമായിട്ടുള്ള ലീലകൾ, ഭഗവാന്റെ കുറെ ലീലകളുണ്ട് ഇവരൊക്കെ ആയിട്ടുള്ള, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാം. സർവശക്തനായ പരമപുരുഷോത്തമൻ അവിടുത്തെ അഹേതുക കാരുണ്യത്തിൽ ഭൂമിയിൽ അവതരിക്കുകയും ഏറെക്കുറെ ലൗകിക വ്യക്തികളുടേത് പോലുള്ള കർമ്മങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ, നമുക്കറിയാം, ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് ലൗകികമായ വ്യക്തികളുടേത് പോലെ കുറെ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അതേ സമയം ഭഗവാൻ ആരാണ്? സർവശക്തനായതുകൊണ്ട് അനധി സാധാരണമായ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സംസാരിക്കാം. സർവ ഭക്താത്മാക്കളെയും നന്മയ്ക്കായി അവരുടെ ശ്രദ്ധ അതീന്ദ്രിയമായതിലേക്ക് തിരിക്കാനാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്തിനാണ് ഭൂമിയിൽ അവതരിച്ച്? ഭഗവാൻ എന്താണ്? സർവശക്തനായതുകൊണ്ട് തന്നെ അനധി സാധാരണമായ കർമ്മങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് കാണിച്ചത് എന്തിനാണ്? ഭക്താത്മാക്കളുടെ നന്മയ്ക്കായിട്ട്, അവരുടെ ശ്രദ്ധ അതീന്ദ്രിയമായതിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ലീലകളെല്ലാം ആടിയത്. ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. അവിധം ശ്രദ്ധ തിരിച്ചാൽ ഭക്താത്മാവ് ക്രമേണ അതീന്ദ്രിയ പദവിയിലേക്ക് ആരോഹണം ചെയ്യപ്പെടുകയും അങ്ങനെ എല്ലാ ക്ലേശങ്ങളുടെയും പ്രഭവ കേന്ദ്രമായ അവിദ്യാസാഗരത്തെ അനായാസേന തരണം ചെയ്യുകയും ചെയ്യുന്നു. അത്തരത്തില് ശ്രദ്ധ തിരിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അതീന്ദ്രിയമായ പദവിയിലേക്ക് ആരോഹണം ചെയ്യപ്പെടുകയാണ് ഭക്താത്മാവ്. അങ്ങനെ എല്ലാ ക്ലേശങ്ങളുടെയും പ്രഭവ കേന്ദ്രമായിട്ടുള്ള അവിദ്യാസാഗരത്തെ അനായാസേന തരണം ചെയ്യാനായിട്ട് ഭക്താത്മാവിന് സാധിക്കും, ജീവാത്മാവിന് സാധിക്കും. ശ്രീ നാരദമുനിയെ പോലുള്ള പ്രമാണികന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും അരുളി ചെയ്യപ്പെട്ടതാണിത്. ഇത് എങ്ങനെയാണ് പറയുന്നത്? നാരദ മഹർഷിയുടെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഭഗവാൻ അത്യന്തികം പ്രിയപ്പെട്ട ശ്രേഷ്ഠ നാരദമുനിയുടെ കാലടികളെ പിന്തുടരാൻ നാം ആരംഭിച്ചാൽ അനന്തരം നമുക്കും ഇതേ അനുഭവം പ്രാപ്തമാക്കാൻ സാധ്യമാകും. അപ്പൊ നമുക്കും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ശ്രേഷ്ഠനായിട്ടുള്ള നാരദ മഹർഷിയുടെ കാലടികളെ പിന്തുടരാൻ തുടങ്ങി കഴിഞ്ഞാല് നമുക്കും ഇത്തരത്തിലുള്ള അനുഭവം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് കൂടെ എടുക്കും അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യമാതിപീരോഗപഥേ കാമലോപാഹതോ മുഹു മുകുന്ദ സേവായ യദ്വത് തഥാത്മാഥാന ശാമ്യതി. യമാതിപിയോഗപഥേ കാമലോപാഹതോ മുഹു മുകുന്ദ സേവയാ യദ്വത് തഥാത്മാഥാന ശാമ്യതി. ഹരേ കൃഷ്ണ. ചൊല്ലാം. യമ ആദിഭി ആത്മനിയന്ത്രണം പരിശീലിക്കുന്ന പ്രക്രിയയാൽ യോഗ പദ്ധതിയിൽ ദൈവിക അവസ്ഥ പ്രാപ്തമാക്കാനുള്ള ശാരീരിക യോഗാശക്തി. കാമ ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള ആഗ്രഹം. ലോഭ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള അത്യാശ. ഹത അടക്കുക. മുഹു സദ. മുകുന്ദ പരമദിവ്യോത്തമ പുരുഷൻ. സേവയ സേവനത്താൽ. യത്വത് അതേപോലെ. തഥ അതുപോലെ. ആത്മാവ്. അഥ ഫലത്തിൽ. ന ഇല്ല. ശാമ്യതി തൃപ്തിപ്പെടുത്തുക. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. യോഗ പദ്ധതി മൂലം ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിച്ച് ഒരാൾക്ക് കാമലോഭങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ആശ്വാസം നേടാമെന്നത് സത്യമാണ്. അപ്പൊ യോഗ പദ്ധതിയിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ചുകൊണ്ട് കാമലോഭങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ആശ്വാസം നേടാനായിട്ട് സാധിക്കും. പക്ഷെ ആത്മാവിന് സംതൃപ്തി നൽകാൻ ഇത് പര്യാപ്തമല്ല. കാരണം അതായത് ഈ സംതൃപ്തി പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ യോഗ പരിശീലനത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കും നമുക്ക്. പക്ഷെ എന്ത് സാധിക്കില്ല? ആത്മാവിന് സംതൃപ്തി നൽകാനായിട്ട് ഇത് പര്യാപ്തമല്ല. കാരണം എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ നിന്നാണ് എന്ത് ലഭിക്കുന്നത്? ആത്മാവിന് എന്ത് കിട്ടുന്നത്? ആത്മാവിന് ആശ്വാസം നേടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആത്മാവിന് സംതൃപ്തി കൈവരിക്കുന്നത് എന്തിലൂടെയാണ്? ഭക്തിയുടെ സേവനത്തിലൂടെയാണ്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ആത്മാവിന്
സംതൃപ്തി ലഭിക്കുന്നു. യോഗ പരിശീലനത്തിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും, പക്ഷെ എന്ത് സാധിക്കുന്നില്ല? ആത്മാവിനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. ഭാവാർത്ഥം, ഇന്ദ്രിയ നിയന്ത്രണത്തെ ലക്ഷ്യമാക്കുന്നു. ആസനം, മനനം, അനുഭൂതി, ഇച്ഛാശക്തി, ഏകാഗ്രത, ധ്യാനം, അതീന്ദ്രിയ തലത്തിലുള്ള ലയനം എന്നിങ്ങനെയുള്ള ശാരീരിക യോഗാഭ്യാസ പ്രക്രിയയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. ഇന്ദ്രിയങ്ങൾ വിഷസർപ്പങ്ങളായി കരുതപ്പെടുന്നു. യോഗ പ്രക്രിയ അവയെ കേവലം നിയന്ത്രിക്കാനുള്ളതാകുന്നു. നേരെ മറിച്ച് അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തെ യോഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയ നിയന്ത്രണത്തെ ലക്ഷ്യമാക്കുന്നതാണ് യോഗ പ്രക്രിയകൾ. നമുക്ക് പ്രക്രിയയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. ഇന്ദ്രിയങ്ങൾ വിഷസർപ്പങ്ങളായിട്ടാണ് കരുതുന്നത്. നമുക്ക് യോഗ പ്രക്രിയ കേവലം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ളതാകുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എന്തിലൂടെ സാധിക്കും? യോഗ പ്രക്രിയയിലൂടെ സാധിക്കും. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? നാരദ മുനി ഇന്ദ്രിയ നിയന്ത്രണത്തിനായി മറ്റൊരു മാർഗമാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പൊ നാരദ മഹർഷി ഇവിടെ ശുപാർശ ചെയ്യുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിനായിട്ട് വേറൊരു കാര്യമാണ്. എന്താണത്? പരമദിവ്യോത്തമ പുരുഷനായ മുകുന്ദന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനം. എന്താണ് പറയുന്നത്? ഭഗവത് സേവനമാണ് നാരദ മഹർഷി ശുപാർശ ചെയ്യുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിനായിട്ട്. യോഗ പദ്ധതി അല്ല, ഭഗവാന് ഉള്ള പ്രേമയുധമായിട്ടുള്ള ഭക്തിയുടെ സേവനമാണ് നാരദ മഹർഷി ഇവിടെ ശുപാർശ ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെ കൃത്രിമമായി നിയന്ത്രിക്കുന്ന പ്രക്രിയയേക്കാൾ ഭഗവത് ഭക്തിയുടെ സേവനം കൂടുതൽ ഫലവത്തും പ്രായോഗികവുമാണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ ശ്രീ നാരദൻ അരുളി ചെയ്യുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് യോഗാ പദ്ധതികളെക്കാളും ഏറ്റവും നല്ലത് എന്താണെന്ന് പറയുന്നത്? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രക്രിയ എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണെന്ന്, ഫലവത്തായിട്ടുള്ളതും പ്രായോഗികമായിട്ടുള്ളതാണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ ആരും പറഞ്ഞു തരാനൂടെ? നാരദ മഹർഷി പറയാണ്. ഭഗവാൻ മുകുന്ദന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങൾ അതീന്ദ്രിയമായി നിയുക്തമാകുന്നു. ആകയാൽ അവ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതമായി തീരാൻ യാതൊരു അവസരവുമില്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങൾ നിയുക്തമായി കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരാകാനായിട്ട് യാതൊരു അവസരവും ആർക്കില്ല? ആ ഇന്ദ്രിയങ്ങൾക്കില്ല. അവര് ഓൾറെഡി ബിസിയാണ് ഭഗവാന്റെ സേവനത്തില്. ഇന്ദ്രിയങ്ങൾക്ക് എന്തിലെങ്കിലും വ്യാപരിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് എന്താണ്? എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം. കൃത്രിമമായി അവയെ നിരോധിക്കുന്നത് നിരോധമേയല്ല. എന്തെന്നാൽ ആസ്വാദനത്തിനുള്ള എന്തെങ്കിലും അവസരം ലഭിക്കുന്ന ഇവിടെ സർപ്പതുല്യരായ ഇന്ദ്രിയങ്ങൾ നിശ്ചയമായും ആ അവസരം മുതലെടുക്കും. ഇപ്പൊ നമുക്കറിയാം, ഇന്ദ്രിയങ്ങൾ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല. നമ്മളിപ്പൊ തന്നെ കണ്ടില്ല. അതാണ് അതിന്റെ സവിശേഷത ഏറ്റു പറഞ്ഞത്. അപ്പൊ അതിനെ കൃത്രിമമായിട്ട് നമ്മൾ നിരോധിക്കാൻ ശ്രമിച്ചാലോ അത് നിരോധനമാകുന്നില്ല. അതിനെന്താണ്? അത് എപ്പോഴും അവസരം കിട്ടിക്കഴിഞ്ഞാല് അത് ആസ്വാദനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ സേവനത്തിലായിട്ട് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. അതിനെ നിയുക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വേറെ ഒന്നിലേക്കും അത് മാറിപ്പോകുന്നില്ല. മേനകയുടെ സൗന്ദര്യത്തിനിരയായി അധപതിച്ച വിശ്വാമിത്ര മുനിയുടേതുപോലുള്ള നിരവധി ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിലുണ്ട്. എന്നാൽ വശ്യമനോഹരമായി വിഭൂഷിതമായ മായയാൽ അർദ്ധരാത്രിയിൽ ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് ആ മഹാഭക്തനെ പ്രലോഭിച്ച് അവളുടെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇവിടെ മേനകയുടെ സൗന്ദര്യത്തിൽ ഇരയായിട്ട് അധപതിച്ചിട്ടുള്ള വിശ്വാമിത്ര മഹർഷി, കാരണം ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കാത്തത് കൊണ്ടാണ് വിശ്വാമിത്ര മഹർഷിക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നത്. അതേപോലത്തെ ചരിത്രത്തിൽ നമുക്കറിയാം. അതേപോലെ തന്നെ വശ്യമനോഹരമായിട്ട് വിഭൂഷിതയായിട്ടുള്ള മായയാല് അർദ്ധരാത്രി ഹരിദാസ് ഠാക്കൂർ എന്ന് വെച്ചാൽ നാമാചാര്യനാണ് ഹരിദാസ് ഠാക്കൂർ. 3 ലക്ഷം തവണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് ഹരിദാസ് ഠാക്കൂർ. ആ ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാനായിട്ട് ഒരു സ്ത്രീ തന്റെ ശത്രുക്കള് ഒരു സ്ത്രീയെ അർദ്ധരാത്രിയിൽ പറഞ്ഞയച്ചപ്പോ ആ മഹാഭക്തനെ പ്രലോഭിച്ച് കെണിയിൽ അകപ്പെടുത്താൻ ആർക്ക് സാധിച്ചില്ല? ആ സ്ത്രീക്ക് കഴിഞ്ഞില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന് ഇന്ദ്രിയങ്ങൾ മുഴുവൻ ആർക്ക് വേണ്ടി സമർപ്പിച്ച വ്യക്തിയാണ് ഹരിദാസ് ഠാക്കൂർ? ഭഗവാന് വേണ്ടി സമർപ്പിച്ച. അത്രയും ഭഗവാന്റെ നാമം ജപിച്ച് സദാസമയവും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കെണിയിലാക്കാനായിട്ട് മായയ്ക്ക് കഴിഞ്ഞില്ല. ഭഗവത് ഭക്തിയുടെ സേവനമില്ലാതെ യോഗ പദ്ധതിയാകട്ടെ ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാകട്ടെ ഒരിക്കലും വിജയം കൈവരിക്കുക ഇല്ല എന്നതാണ് മൊത്തത്തിലുള്ള ആശയം. ഈ പാരഗ്രാഫ് നാളെ എടുത്താൽ മതിയോ? ലേറ്റ് ആകോ കംപ്ലീറ്റ് ചെയ്യണത്? മുഴുവനാക്കി മാതാജിക്ക് സമയം നോക്കും. മാതാജി ഹരേ കൃഷ്ണ.
ഭഗവത് ഭക്തിയുടെ സേവനമില്ലാതെ യോഗ പദ്ധതിയാകട്ടെ ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാകട്ടെ ഒരിക്കലും വിജയം കൈവരിക്കുകയില്ല എന്നതാണ് മൊത്തത്തിലുള്ള ആശയം. അപ്പൊ ഭഗവാന്റെ സേവനമില്ലാതെ യോഗ പദ്ധതിയാകട്ടെ എന്തായാലും ഒരിക്കലും എന്ത് സാധിക്കുന്നില്ല, വിജയം കൈവരിക്കാനായിട്ട്. ഊഹാപോഹങ്ങളോ ഒന്നിലും ഒരിക്കലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യണം. കാമ്യകർമ്മങ്ങളുടെയോ അഷ്ടാംഗ യോഗത്തിന്റെയോ ഊഹാപോഹപരമായ തത്വശാസ്ത്രത്തിന്റെയോ കലർപ്പ് ലവലേശം പോലും ഇല്ലാത്ത പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പ്രക്രിയ. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പ്രക്രിയ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണ്. അതിൽ എന്തൊന്നില്ലാതെ പറഞ്ഞ അഷ്ടാംഗ യോഗയുടെയോ തത്വശാസ്ത്രപരമായിട്ടുള്ള ഊഹാപോഹങ്ങളുടെ പരമായ തത്വശാസ്ത്രത്തിന്റെയോ കലർപ്പ് ലവലേശം പോലും ഇല്ലാത്ത പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പ്രക്രിയ. അത്തരം ശുദ്ധ ഭക്തിയുടെ സേവനം അതീന്ദ്രിയ സ്വഭാവമുള്ള യോഗ ജ്ഞാന പദ്ധതികൾ ഈ പ്രക്രിയയേക്കാൾ താഴ്ന്ന നിലയിലുള്ളതാണ്. അപ്പൊ ഈ ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അതീന്ദ്രിയ സ്വഭാവമുള്ള ഈ ശുദ്ധ ഭക്തിയുടെ സേവനം യോഗയിലും അതുപോലെ തന്നെ ജ്ഞാന പദ്ധതികൾ ഈ പ്രക്രിയകളെക്കാൾ താഴ്ന്ന നിലയിലുള്ളതാണ്. അതീന്ദ്രിയ ഭക്തിയുടെ സേവനം ഒരു താഴ്ന്ന പ്രക്രിയയുമായി മിശ്രമാകുമ്പോൾ അത് അതീന്ദ്രിയമല്ലാതായി തീരുന്നു. അപ്പൊ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനം ഈ താഴ്ന്ന തരത്തിലുള്ള പ്രക്രിയയായിട്ട് മിശ്രമാകുമ്പോൾ അതെന്താവും, അത് അതീന്ദ്രിയമല്ലാണ്ടായി തീരും. ആ സമ്മിശ്ര ഭക്തിയുടെ സേവനം എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും, സമ്മിശ്ര ഭക്തിയുടെ സേവനം എന്നതിനെ വിശേഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവായ ശ്രീല വ്യാസദേവൻ ഈ ഗ്രന്ഥത്തിൽ എല്ലാവിധ വ്യത്യസ്ത അതീന്ദ്രിയ സാക്ഷാത്കാര പദ്ധതികളെയും പടിപടിയായി വിപുലീകരിച്ചിരിക്കുന്നു. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവായിട്ടുള്ള വ്യാസ മഹർഷി ഈ ഗ്രന്ഥത്തില് എല്ലാ തരത്തിലുള്ള വ്യത്യസ്ത അതീന്ദ്രിയ സാക്ഷാത്കാര പദ്ധതികളെയും പടിപടിയായിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.